ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അധ്യായം 18 സന്യാസത്തിന്റെ പരിപൂർണത. ലാസ്റ്റത്തെ അധ്യായത്തിൽ വന്ന് നിൽക്കുകയാണ് നമ്മളിപ്പോ. 18ാമത്തെ അധ്യായം. ഇതിനു മുന്നേ നമ്മൾ ഇന്നലെ എന്തൊക്കെയാ പഠിച്ചത്? ശ്രദ്ധാവിഭാഗങ്ങൾ അല്ലെ? 17 നമ്മൾ പറഞ്ഞു. ഓരോ വിഭാഗത്തിലുള്ളവരുടെ വിശ്വാസത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അല്ലെ? ഏതെങ്കിലും ഗുണങ്ങൾ അവരെ സ്വാധീനിക്കും. ആ ഗുണത്തിനനുസരിച്ച് അവർക്ക് വിശ്വാസങ്ങൾ ഉണ്ടാവും, സ്വഭാവം വരും, അതിനനുസരിച്ച് പ്രവൃത്തി വരും. ഇതൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് വരുന്നത്? ഈ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്നുള്ളത് നമ്മൾ പറഞ്ഞു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ യജ്ഞം കണ്ടു, ദാനം കണ്ടു, തപസ് കണ്ടു, ഭക്ഷണക്രമം കണ്ടു. ഇതൊക്കെ നമ്മൾ ഇന്നലെ കണ്ടു. പിന്നെ 3 തരത്തിലുള്ള തപസ്സിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വാഗ്മയം, ശാരീരികം, മാനസികം. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഓം തത്സത് എന്ന് പറഞ്ഞു. അതായത് നമ്മൾ ഈ ചെയ്യുന്നത് മുഴുവൻ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ പ്രീതിക്കായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്തുണ്ടാവില്ല, അതിന്റെ ഫലങ്ങൾ ഏൽക്കേണ്ടതായിട്ട് വരുന്നില്ല. നമ്മൾ എന്തെങ്കിലും നമുക്കറിയാതെ തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഭഗവാന് സമർപ്പിക്കുന്നതോട് കൂടി അത് ഇല്ലാതാകുന്നു എന്നുള്ളതും നമുക്ക് മനസ്സിലായി. പിന്നെന്താ നമ്മൾ കണ്ടത്? അത്രയും കാര്യങ്ങളാണ് ഇന്നലത്തേൽ കണ്ടത്. എന്തൊരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ എന്ത് വേണം? ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് വിശ്വാസത്തോടു കൂടി ചെയ്യണം. അഥവാ അങ്ങനെ ചെയ്തില്ലെങ്കിൽ അതെന്താണ്? അസത്താണെന്നും കൂടി നമുക്ക് മനസ്സിലായി ഇന്നലെ അല്ലേ? ഹരേ കൃഷ്ണ. ആണോ? എന്തൊരു ഉഷാറിലെത്താർക്ക് ഉറക്കം വരുന്നുണ്ടോ ഇന്ന്? ആർക്കും ഒരു എനർജി ഇല്ലാത്ത പോലെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഉള്ളവരാരും ഇല്ലെന്നോ? ഞാൻ മാതാജി. ഹരേ കൃഷ്ണ. ഒരു എനർജി ഇല്ലാത്ത പോലെ ഇരിക്കണോ? ഹരേ കൃഷ്ണ. ഓക്കെ ആണല്ലോ എല്ലാവരും? ചായ ഉപേക്ഷിക്കാൻ പറ്റുമോന്നൊരു ശ്രമം നടത്തി നോക്കിയതാ. അപ്പൊ എന്ത് പറ്റിയ? ചായ കുടിക്കാത്തതിന്റെ ഒരു അവസ്ഥ. മറ്റേ ചിക്കോരിയുടെ പൊടി മേടിക്കായിരുന്നില്ലേ? അതിന് ഓൺലൈനിലെ മറ്റേ കിട്ടുള്ളൂ. ഓൺലൈനിൽ അല്ലെങ്കിൽ നമ്മളെ നാട്ടില് ഗുരുവായൂരിന്ന് മേടിക്കാം. ഇനി ഗുരുവായൂര് പോകുമ്പോ വാങ്ങിക്കാം. അല്ലെങ്കിൽ ഓൺലൈനിൽ മേടിച്ച മാതാജിന് ഇങ്ങനെ ഉഷാറില്ലാണ്ടിരിക്കണ്ട. ഓൺലൈനിൽ ഓർഡർ കൊടുത്താൽ മതി, അവർ വീട്ടിൽ കൊണ്ട് തന്നോളൂ. ആ മനസ്സിന്റെ പ്രോബ്ലം മാതാജി. ചായന്ന് വിചാരിച്ചിട്ട് ചൂടുവെള്ളം കുടിക്കുമ്പോ ശരിയാവുണ്ടാവില്ല. മല്ലിച്ചായ ഉണ്ടാക്കാൻ പറ്റും. ജീരകമിഠായി ശരിയാവുന്നുണ്ട് കേട്ടോ. പക്ഷെ എന്താ പ്രശ്നം? കൃഷ്ണ ഭഗവാന്. ഹരേ കൃഷ്ണ മാതാജി. മല്ലിച്ചായ ഉണ്ടാക്കും. എനിക്കറിയില്ല, ഞാൻ കേട്ടിട്ടുണ്ട്. മല്ലിച്ചായ ഉണ്ടാക്കും. മല്ലിയും ഉലുവ ഗോതമ്പ് എല്ലാം കൂടെ വറുത്ത് പൊടിച്ച് കാപ്പി ചായ എല്ലാം കാപ്പിപ്പൊടി അതെ ഈ പൊടി അല്ല, മല്ലി തന്നെ മുഴുവനായിട്ടുള്ള മല്ലി വറുത്തിട്ട് അതില് വെള്ളം ഒഴിച്ച് ശർക്കര ഇട്ടിട്ട് തിളപ്പിച്ച് പാലൊഴിച്ചിട്ട് പാൽച്ചായ പോലെ, ശരിക്കും പാൽച്ചായ പോലെ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ കുടിച്ചിട്ടില്ല. അല്ല, ഒന്ന് വേണമെങ്കിൽ പരീക്ഷിച്ചോളൂ, ആഗ്രഹം ഉണ്ടെങ്കിൽ. ചായ കുടി. പക്ഷെ ഇങ്ങനെ ക്ഷീണിച്ച് വിഷമിച്ചിരിക്കുന്നതാകുമ്പോ എനിക്ക് തോന്നുന്നു ചായ കുടിച്ചോളാൻ പറയേണ്ടി വരുന്ന പോലെ. അതുകൊണ്ട് മാതാജി എന്തായാലും ഒരു കാര്യം ചെയ്തോളൂ, ഒന്ന് ഓർഡർ ചെയ്തോളൂ. അധികം പൈസ ഇല്ലല്ലോ, ചെറിയ വിലയല്ലോ. ഭയങ്കര എനർജി ഇല്ലാണ്ടിരിക്കുന്ന പോലെ ഉണ്ടല്ലോ അവരിങ്ങനെ ഇരിക്കുന്നതാണ്. ഒരാള് ചായയുടെ കാര്യം, ബാക്കിയുള്ളവരെന്താ മാതാജിക്ക് സപ്പോർട്ടാണ് എല്ലാവരും. കൂട്ടത്തില് ഒരാള് തൂങ്ങിയിരിക്കുമ്പോ എല്ലാവർക്കും
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ 18ാമത്തെ അധ്യായം സന്യാസത്തിന്റെ പരിപൂർണത ശരിക്കും പറഞ്ഞ ഭഗവത്ഗീത 17 അധ്യായത്തിൽ അവസാനിച്ചു കഴിഞ്ഞു ശരിക്കും. ഇനി ഒരു ഫുള്ള് മൊത്തത്തിൽ വന്നിട്ട് ഭഗവാൻ പറയുന്നതാണ് ഇതില് കുറച്ച് കാര്യങ്ങള്. നമുക്ക് അധ്യായം 18ലേക്ക് പോകാം. ഇന്നലെ അനിൽ പ്രഭു ജപത്തിന്റെ ഗ്രൂപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. ശരിയാ, വൈകുന്നേരം ദർശന മാതാജി 7 മണിക്കെന്നൊക്കെ പറഞ്ഞിട്ട് മാതാജി ഞാനത് അന്നേരത്തെ ഒരു സാഹചര്യം അനുവദിക്കുന്നില്ലായിരുന്നു, അതുകൊണ്ടിട്ട് ഞാൻ പെട്ടെന്ന് ഇറങ്ങിയത്. കേറിണ്ടായിരുന്നോ? കേറിയിട്ട് ഇറങ്ങിയായിരുന്നു. കേറിയിട്ട് ഇറങ്ങിയത് അല്ലേ? ഇന്നലെ 1 മാല ജപിച്ചവരൊക്കെ 7 മാലയിലേക്ക് എത്തിയിട്ട് ഒരു ദിവസം കൊണ്ട് തന്നെ. ഇന്ന് മുതല് കേറണം, ഇന്ന് സ്റ്റേബിളായി. അല്ല, ഇന്നലെ മിഞ്ഞാന്ന് വരെ 1 മാല ജപിച്ച മാതാജി ഇന്നലെ ജപത്തിൽ കയറിയപ്പോ 7 മാല ജപിക്കാൻ പറ്റി. അതാണ് ഗ്രൂപ്പ് ഒരു പോസിറ്റീവ് തന്നെയാണ് മാതാജി. ആക്ച്വലി എനിക്ക് ആ സമയം കൊണ്ട് വിട്ടുപോയി. ഞാൻ 7 മണിക്ക് കയറേണ്ടതായിരുന്നു. 7:30 മണിയാണെന്ന് പറഞ്ഞിട്ട് 7:30 മണിക്ക് കയറി. പക്ഷെ ഗൂഗിൾ മീറ്റ് ആയത് കാരണം എനിക്ക് വിട്ട് പോവാ. കോൾ വരുന്ന സമയത്ത് വിട്ടുപോകണം. ഗൂഗിൾ മീറ്റിൽ അങ്ങനെ പ്രോബ്ലം ഉണ്ട്. ഞാൻ സൂം ഇട്ടാലേ സൂമിന്റെ ലിങ്ക് ഇട്ട് കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ആവും അവർക്ക്, കാരണം ലിങ്ക് മാറിപ്പോവും. അതുകൊണ്ടാണ് സൂമിന്റെ ലിങ്ക് 6 ആയുള്ളൂ. രാവിലെ 2 ജപിച്ചുള്ളൂ. അപ്പൊ 8 ആയി. പറ്റുന്നവര് വൈകിട്ട് കയറിക്കോളൂ. അപ്പൊ നമുക്ക് പറ്റുകയാണെങ്കിൽ ജപത്തിന്റെ എണ്ണം കൂട്ടിക്കൊണ്ട് വരാൻ പറ്റുമല്ലോ. അപ്പൊ ഓരോരുത്തർ കഴിയുമ്പോ ഒരാള് അൺമ്യൂട്ട് ചെയ്ത് ജപിച്ചോണ്ടിരിക്കുക. അപ്പൊ നമുക്കും അതിൽ ജപിക്കാൻ പറ്റും. പിന്നെ നമ്മൾ മ്യൂട്ടിൽ ജപിക്കുമ്പോ അവരൊപ്പം ചെയ്തു പോകുമ്പോ കിട്ടും. കൃഷ്ണ മാതാജി, ഞാൻ കേറിയിട്ടുണ്ടായിരുന്നു. ഇടിയും മഴയും കാരണം ഇറങ്ങേണ്ടി വന്നു. അത് സാരില്ല, കുഴപ്പമില്ല. അത് ഞാൻ പറഞ്ഞാല് ആ ജപത്തിന് നമുക്കൊരു സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് അതിൽ കയറാൻ പറയുന്നത് പറ്റുന്നവര്. കാരണം നമ്മള് ആ ജപത്തിന്റെ എണ്ണം ഒന്ന് കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടിട്ടല്ല അവര്. പറ്റുന്ന പോലെ മതി. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ ഡ്രൈവിംഗിലാണ് അത് കേട്ടിട്ടുണ്ടായിരുന്നത്. ഇയർഫോൺ എടുത്ത് കാതിൽ വെച്ചതും അവര് പറയുന്നതോടൊപ്പം തന്നെ നമ്മളിങ്ങനെ ജപിച്ചുകൊണ്ട് തന്നെ ഡ്രൈവ് ചെയ്തുകൊണ്ട് തന്നെ പോകും. പിന്നെ കേക്കും ചെയ്യും. ജപം കേക്കല്ലേ നമ്മള്, നല്ലതല്ലേ? പറ്റുന്ന പോലെ എല്ലാവരും ചെയ്യാൻ നോക്കാം. നമുക്ക് ജപത്തിന്റെ എണ്ണം കൂട്ടാനുള്ള സൂത്രങ്ങൾ ഇതൊക്കെ ഉള്ളൂ നമുക്ക്, അല്ലാണ്ടൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ചെയ്യുന്നത്. അപ്പൊ 3-4 സമയം ഇപ്പൊ ആക്കിയിട്ടുണ്ട് ജപത്തിന്റെ. അപ്പൊ ഏതെങ്കിലുമൊക്കെ സമയത്ത് നമുക്ക് കേറിയിട്ട് ചെയ്യാം. ഏതൊക്കെ സമയമാണ് ജപത്തിന്റെ? ഒന്ന് രാവിലെ 3 മണി തൊട്ട് 4:30 വരെ, പിന്നെ 5:15 തൊട്ട് 5:45 വരെ. 8 മണിയുടെ ജപം ഇല്ലാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. രാവിലെ 8 മണിക്ക് ഒരു ജപം ഉണ്ടായിരുന്നു. ഞാനിപ്പോ അതിൽ കയറാറില്ല, ചോദിക്കണം. നമ്മളെ ക്ലാസ് കഴിഞ്ഞു പിന്നെ തന്നെ അമ്പലത്തിലാണ് കയറുന്നത്. അതില്ലാന്ന് തോന്നുന്നു. അല്ലെങ്കിൽ 8 മണിക്ക് ഉണ്ടായിരുന്നു നമ്മളെ. പിന്നെ ഇപ്പൊ വൈകുന്നേരം 5 മണി തൊട്ട് 6 മണി വരെ വരുന്നുണ്ട്. പിന്നെ ഇപ്പൊ 7 മണി തൊട്ട് 8:30 വരെ. 5 മണി തൊട്ട് 6 മണി വരെ വൈകുന്നേരമാണോ? വൈകുന്നേരം 5 തൊട്ട് 6 വരെ. അതെ, അത് ഈ ലിങ്ക് കേട്ടോ. അത് നമ്മൾ ഈ ലിങ്ക് തന്നെയാണ്. ഇപ്പൊ വൈകുന്നേരത്തെ 7:30 മാത്രമേ നമുക്ക് ലിങ്ക് മാറ്റുള്ളൂ. ബാക്കിയെല്ലാം ഈ ലിങ്ക് തന്നെ. 7 മണിയുടെ മാത്രമാണ് ഗൂഗിൾ മീറ്റ് ഇട്ടത്. അതെന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 8:30 പിന്നെ ക്ലാസ്സിൽ സൂം ലിങ്ക് ഇട്ട് കഴിഞ്ഞാൽ ഇവർക്ക് മനസ്സിലാവില്ല. പിന്നെ ആകെ ലിങ്കിൽ പോയിട്ട് പിടിച്ചുകൊണ്ടേരേണ്ടി വരും എല്ലാവരും ക്ലാസ്സിലേക്ക് വേണ്ടിട്ട്. അങ്ങനെയാണ് ചെയ്യേണ്ടി വരാം. തെറ്റിപ്പോകും സൂം ലിങ്ക് ആകുമ്പോ. അവർക്ക് കുറെ പ്രായമുള്ളവരുണ്ട് ആ ക്ലാസ്സിൽ, അപ്പൊ അവർക്ക് മനസ്സിലാവില്ല. അപ്പൊ പിന്നെ നോക്കില്ല അവര്, ലിങ്ക് ഏതാണെന്നുള്ള ശ്രദ്ധിക്കുണ്ടാവില്ല. ഏകാദശിയിലാണ് പറ്റുന്നത് അവിടെ. അപ്പൊ നമുക്ക് ഇനി അധ്യായത്തിലേക്ക് കിടക്കാം. അപ്പൊ എല്ലാവരും ഉഷാറായില്ലേ? അവർക്കൊക്കെ പോയി എല്ലാവരും ഉഷാറായി. അതിനാണ് ഞാൻ ഇത് പറഞ്ഞത്, ഇത്രയും വർത്താനം പറഞ്ഞത് ഇരുന്നിട്ട് മെയിനായിട്ട്. സന്യാസത്തിന്റെ പരിപൂർണത, ഭഗവത്ഗീത അധ്യായം 18. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. ആകെ 78 ശ്ലോകങ്ങള്, 1 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങള്. വിരക്തിയോടെ പ്രവർത്തിക്കുന്നത് യഥാർത്ഥ ത്യാഗമാണ്, പ്രതികരണത്തിൽ നിന്നും സ്വാതന്ത്ര്യം നൽകുന്നു ഇതിനെ കുറിച്ച് പറയുന്നു. ത്യാഗത്തെ കുറിച്ച് 13 മുതൽ 18 വരെ സാഖ്യയുടെയും വേദാന്തത്തിന്റെയും ഉപസംഹാരം. പരമാത്മാവ് നയിക്കുന്ന പ്രവർത്തനങ്ങൾ പ്രതികരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുന്നു എന്നതിനെ കുറിച്ച് പറയുന്നു. പിന്നെ 40 വരെയുള്ള ശ്ലോകത്തില് ത്രിഗുണങ്ങളുടെ ബന്ധനത്തെ കുറിച്ച് പറയുന്നതാണ്. 41 മുതൽ 48 വരെ തന്റെ ജോലിയിലൂടെ ഭഗവാൻ ആരാധിക്കുന്നത് യഥാർത്ഥ ത്യാഗമാണ്, പ്രതികരണങ്ങളിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുന്നു ഇതിനെ കുറിച്ച് പറയുന്നു.
49 മുതൽ 55 വരെ ജ്ഞാനയോഗിയിൽ നിന്നുള്ള ശുദ്ധഭക്തിയുടെ സേവനത്തിലേക്ക് പോകുന്നതിനെ കുറിച്ചും 60 വരെ ശുദ്ധഭക്തിയുടെ പ്രവർത്തനങ്ങളെ കുറിച്ചും 63 പരമാത്മാവിനെ ശരണം പ്രാപിക്കുന്നതിനെ കുറിച്ചും 66 വരെയുള്ള ശ്ലോകങ്ങളിൽ ഏറ്റവും രഹസ്യമായ ജ്ഞാനം ഭഗവാന്റെ ശുദ്ധഭക്തനാകുന്നതിനെ കുറിച്ചും 71 വരെ ഭഗവത്ഗീത പഠനവും പ്രചാരണത്തെ കുറിച്ചും 73 അർജുനൻ ഉറച്ചു നിൽക്കുന്നതായിട്ടും 78 സഞ്ജയന്റെ പ്രവചനം. അങ്ങനെയാണ് ഈ 18ാമത്തെ അധ്യായത്തിന്റെ വിഭാഗങ്ങളാക്കി തിരിച്ചിരിക്കുന്നത്. 11 ഭാഗങ്ങളാക്കിയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ആ ഒന്നാമത്തെ ഭാഗം 1 മുതൽ 6 വരെ അധ്യായ കർമ്മ വിഭാഗത്തെ കുറിച്ച് പറയുന്നത് സംഗ്രഹമാണ് ഇവിടെ പറയുന്നത്. 1 മുതൽ 12 വരെയുള്ള ശ്ലോകത്തിൽ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ഋഷികേശ പൃഥാ കേശി നിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയുവാൻ ആഗ്രഹമുണ്ട്. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയാണ്, എങ്ങനെ വിളിക്കുന്നത് ഇവിടെ? മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ. അപ്പൊ കേശി നിഷൂദന. പിന്നെന്താണ്? ഋഷികേശ എന്നാ വിളിക്കുന്നത് അല്ലെ. എന്ത് പറഞ്ഞത്? ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്താണെന്ന് അറിയാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്. വാസ്തവത്തിൽ 17ാമത്തെ അധ്യായത്തിൽ ഭഗവത്ഗീത അവസാനിക്കുന്നു. മുൻ വിവരിച്ച വിഷയങ്ങളുടെ സംക്ഷിപ്തമായ ഒരു അനുബന്ധമത്രേ 18ാം അധ്യായം. ഭക്തിപൂർവമായ ഭഗവത് സേവനമാണ് ജീവിതത്തിന്റെ പരമലക്ഷ്യമെന്ന് കൃഷ്ണൻ ഭഗവത്ഗീതയിലെ എല്ലാ അധ്യായങ്ങളിലും ഊന്നി പറയുന്നുണ്ട്. അത്യന്ത രഹസ്യമായ ജ്ഞാനമാർഗവും അതുതന്നെയാണെന്ന് ഈ അധ്യായത്തിൽ ചുരുക്കി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, 17ാമത്തെ അധ്യായത്തോടുകൂടി ഭഗവത്ഗീത ശരിക്കും അവസാനിക്കുകയാണ്. പക്ഷെ ഈ മുന്നിൽ പറഞ്ഞിരിക്കുന്ന ആ എല്ലാ വിഷയങ്ങളുടെയും ഒരു സംക്ഷിപ്തമായിട്ടാണ് ഏത് കൊടുത്തിരിക്കുന്നത്? 18ാമത്തെ അധ്യായം കൊടുത്തിരിക്കുന്നത്. അപ്പൊ എല്ലാത്തിന്റെയും പരമമായ ലക്ഷ്യം എന്താണ്? ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യുക എന്നുള്ളതാണെന്ന് ഭഗവത്ഗീതയുടെ ഓരോ താളിലും ഭഗവാൻ വ്യക്തമായിട്ട്, ഓരോ അധ്യായത്തിലെ ഓരോ താളിലും ഭഗവാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത്യന്ത രഹസ്യമായ ജ്ഞാനമാർഗവും അത് തന്നെയാണെന്ന് ഈ അധ്യായത്തില് ചുരുക്കി പറയുന്നു. ശ്രീ ഭഗവാനുവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഹു സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസമെന്ന് വിദ്വാൻമാർ പറയുന്നു. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ത്യാഗമെന്ന് ബുദ്ധിമാന്മാർ വിളിക്കുന്നു. അപ്പോ ഭഗവാന്റെ അഭിപ്രായം അല്ല പറയുന്നത്, സർവ ഭൗതികമായ വാഞ്ചകൾക്ക്, ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ അതിനെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്നാണ് ആര് പറയുന്നത്? വിദ്വാൻമാര് പറയണത്. ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുക, അതിനെ സന്യാസം എന്ന് പറയുന്നു. കർമ്മത്തിന്റെ ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാര് ത്യാഗം എന്ന് വിളിക്കുന്നത് എന്നാണ് ഇവിടെ ഭഗവാൻ ആരഭിപ്രായം പറയണത്? വിദ്വാൻമാരുടെ അഭിപ്രായവും പിന്നെ അതുപോലെ തന്നെ ബുദ്ധിമാന്മാരുടെ അഭിപ്രായമാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞത്. ത്യാജ്യം ദോഷവദിത്യേക കർമ്മ പ്രാഹുർമനീക്ഷിണ യജ്ഞദാന തപ കർമാന ത്യാജ്യാമിതി ചാപരേ. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരമാകിയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. അപ്പൊ എല്ലാ കാമ്യകർമ്മങ്ങൾ എന്ന് വെച്ചാൽ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ദോഷകരമായതുകൊണ്ട് അതിനെ ത്യജിക്കണമെന്ന് ആര് പറയുന്നു? ബുദ്ധിമാന്മാരായ ചിലര് പറയുന്നുണ്ട്. യജ്ഞം, ദാനം, തപസ് എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് ഋഷികൾ അഭിപ്രായപ്പെടുന്നു. പക്ഷെ ഋഷിമാര് പറയുന്നത് എന്താണ്? യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്നാണ് ഋഷികൾ അഭിപ്രായപ്പെടുന്നത്. നിശ്ചയം ശൃണുമേ തത്ര ത്യാഗേ ഭരത സത്തമ ത്യാഗോ ഹി പുരുഷ വ്യാഘ്ര ത്രിവിധ സംപ്രകീർത്തിത. ഹേ ഭാരത ശ്രേഷ്ഠ, ത്യാഗത്തെ കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. പുരുഷ വ്യാഘ്രമേ, ത്യാഗം 3 വിധമെന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. അപ്പോ ഇനി ത്യാഗത്തെ കുറിച്ചുള്ള എന്റെ വിധി നിർണയമാണ് ഞാൻ പറയുന്നത്. അപ്പൊ അർജുനനോട് പറയാണ്, ഈ ത്യാഗത്തെ കുറിച്ചുള്ള എന്റെ വിധി നിർണയം കേൾക്കൂ. എന്താണ്?
3 വിധമാണ് ത്യാഗം എന്നാണ് ശാസ്ത്രങ്ങളിൽ പറയുന്നത്. ത്യാഗം 3 തരത്തിലുണ്ടെന്നാണ് പറയുന്നത്. ത്യാഗത്തെ പറ്റി അഭിപ്രായങ്ങൾ പലതുമുണ്ട്. ഇവിടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്വാഭിപ്രായം വെളിപ്പെടുത്തുന്നത് കൊണ്ട് അത് തന്നെ അന്തിമമായി എടുക്കണം. ഭഗവാൻ നിശ്ചിതങ്ങളായ വിവിധ നിയമങ്ങളാണല്ലോ വേദങ്ങൾ. അപ്പോൾ ഇവിടെ ത്യാഗത്തെ പറ്റി ഭഗവാന്റെ അഭിപ്രായം ഭഗവാൻ ഇവിടെ പറയാണ്. സ്വാഭിപ്രായം വെളിപ്പെടുന്നത് കൊണ്ട് അത് തന്നെ അന്തിമമായി എടുക്കണം. കാരണം ഭഗവാൻ എന്താണോ പറയുന്നത് അതാണ് ധർമ്മം. അപ്പൊ അതാണ് നമ്മൾ പാലിക്കേണ്ടത്. അപ്പൊ ഇവിടെ ഭഗവാന്റെ അഭിപ്രായം ഭഗവാൻ ഇവിടെ പറയാൻ പോകാണ്. യജ്ഞദാന തപ കർമ്മ ത്യാജം കാര്യമേവ തത് യജ്ഞോദാനം തപശ്ചൈവ പാവനാനി മനീക്ഷിണാം. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടതല്ല, അവ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ്. മഹാത്മാക്കളെ പോലും വിശദീകരിക്കുന്നതാണ് ഇവ 3. അപ്പൊ ഇവിടെ യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും ഇതൊക്കെ ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല, അനുഷ്ഠിക്കപ്പെടേണ്ടതാണ്. അതെന്താണ് പറയുന്നത്? മഹാത്മാക്കളെ പോലും ശുദ്ധീകരിക്കുന്നതാണ് എന്ത്? ഈ യജ്ഞവും ദാനവും തപസ്സും എല്ലാം തന്നെ മഹാത്മാക്കളെ പോലും ശുദ്ധീകരിക്കുന്നതാണ്. അതുകൊണ്ട് ഇത് ഉപേക്ഷിക്കേണ്ടതല്ല, അത് അനുഷ്ഠിക്കേണ്ടതാണ്. ഏത്യാന്യാപിതു കർമാണി സംഗം ത്യക്താ ഫലാനി ച കർത്തവ്യാനീതി മേ പാർത്ഥ നിശ്ചിതം മതമുത്തമം. ആസക്തിയോ, പക്ഷെ അത് എങ്ങനെയാണ് ചെയ്യേണ്ടത്? ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ് ഈ കർമ്മങ്ങൾ. അപ്പോ നമ്മൾ എന്ത് ചെയ്യണം? യജ്ഞവും ദാനവും തപസ്സും ഇതൊക്കെ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ്. മഹാത്മാക്കളെ പോലും ശുദ്ധീകരിക്കുന്നതാണ്, ഒരിക്കലും ഉപേക്ഷിക്കേണ്ടതല്ല അത്. പക്ഷെ അത് എങ്ങനെയായിരിക്കണം ചെയ്യേണ്ടത്? ആസക്തിയോ ഫലം ഉദ്ദേശിച്ചോ കൂടാതെ ആയിരിക്കണം അത് അനുഷ്ഠിക്കേണ്ടത്. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എൻ്റെ അന്തിമമായ അഭിപ്രായം. അപ്പൊ ഒരു കർത്തവ്യ നിർവഹണം എന്ന നിലയിൽ ഇതെന്റെ ഒരു കർത്തവ്യമാണ് അല്ലെങ്കിൽ ഇതെന്റെ ഒരു ജോലിയാണെന്ന് വിചാരിച്ചിട്ടായിരിക്കണം എന്ത് ചെയ്യേണ്ടത്? ഇത്തരത്തിലുള്ള യജ്ഞവും ദാനവും തപസ്സും എല്ലാം ചെയ്യേണ്ടത് എൻ്റെ ഒരു ഉത്തരവാദിത്തമാണ് എന്ന് വിചാരിച്ചിട്ട് ചെയ്യണം എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ പറയുന്നത്. അതാണ് ഭഗവാന്റെ അഭിപ്രായം. ഭക്തിയുടെ ഭഗവത് സേവനത്തിലേക്ക് നയിക്കുന്ന ഏതു കർമ്മവും സ്വീകാര്യമെന്ന് ശ്രീമദ് ഭാഗവതം ഘോഷിക്കുന്നു. ഇതാണ് ധർമ്മത്തിന്റെ മികച്ച മാനദണ്ഡം. അപ്പൊ ധർമ്മം എന്ന് പറയുന്നത് എന്താണ്? ഭക്തിയിലേക്ക് നയിക്കുന്ന, ഭക്തിയുടെ സേവനത്തിലേക്ക് നയിക്കുന്ന ഏതു കർമ്മവും എന്താണ്? സ്വീകരിക്കാൻ സാധിക്കുന്നതാണെന്നാണ് ഇതിൽ പറയുന്നത്. ധർമ്മത്തിന്റെ മികച്ച മാനദണ്ഡമായിട്ട് ഭാഗവതം ഘോഷിക്കുന്നത്. ഭക്തിയുടെ ഭഗവത് സേവനത്തിന് സഹായകമാകുന്നത് എന്തും, അത് യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും ഒരു ഭക്തന് സ്വീകരിക്കാവുന്നതാണ്. അപ്പൊ എല്ലാ പ്രവർത്തികളും നമ്മൾ എന്തിലേക്ക് നയിക്കുന്നതായിരിക്കണം? ഭക്തിയിലേക്ക് നയിക്കുന്നതാണെങ്കിൽ, ഭഗവത് സേവനത്തിലേക്ക് നയിക്കുന്നതാണെങ്കിൽ അത്തരത്തിലുള്ള എല്ലാ പ്രവർത്തികളും എന്തിൽ വരുന്നതാണ്? ധർമ്മത്തിൽ വരുന്നതാണ്. അതാണ് ധർമ്മത്തിന്റെ മികച്ച മാനദണ്ഡം എന്ന് പറയുന്നത്. എന്തിന്റെ ഭാഷയില്? ശ്രീമദ് ഭാഗവതം ഘോഷിക്കുന്നത് അതാണ്. നിയതസ്യ തു സന്യാസ്യ കർമ്മണോ നോപപത്യത്തെ എന്നാണ്. മോഹാദാസ്യ പരിത്യാഗ താമസ പരികീർത്തിതഃ. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. അപ്പൊ നിയത കർമ്മങ്ങൾ, നമുക്ക് പറഞ്ഞിട്ടുള്ള കർമ്മങ്ങളുണ്ട്, നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള, നമുക്ക് വെച്ചിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. അത് ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അതെന്താണ്? തമോ ഗുണത്തിലുള്ള ത്യാഗമായിരിക്കും എന്ന് പറയുന്നു. ഒരു സന്യാസി തനിക്ക് വേണ്ടി പാകം ചെയ്തുകൂടാ എന്നാണ് വിധി. ഒരിക്കലും ഒരു സന്യാസി എന്ത് ചെയ്യാൻ പാടില്ല? തനിക്ക് വേണ്ടി പാകം ചെയ്യാൻ പാടില്ല, പാചകം ചെയ്യാനായിട്ട് പാടില്ല. നേരെ മറിച്ച് അവനവന് വേണ്ടി പാകം ചെയ്യുന്നത് വിലക്കിയിട്ടുണ്ട്, എന്നാൽ ഭഗവാന് വേണ്ടി പാകം ചെയ്യുന്നത് വിലക്കപ്പെട്ടിട്ടില്ല. പക്ഷെ ആ സന്യാസിക്ക് എന്ത് ചെയ്യാം? ഭഗവാന് വേണ്ടിയിട്ട് പാകം ചെയ്യാം, പക്ഷെ തനിക്ക് വേണ്ടി പാചകം ചെയ്യാൻ പാടില്ല എന്നാണ് വിലക്കിയിരിക്കുന്നത്. ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ ഒരു ശിഷ്യനെ കൃഷ്ണാവബോധം വളർത്തുന്നതിൽ സഹായിക്കാനായി സന്യാസിക്ക് അയാളുടെ വിവാഹം നടത്തി കൊടുക്കാം. അത്തരം പ്രവർത്തികളെ ത്യജിക്കുന്നവൻ തമോ ഗുണ പ്രേരിതമായ പ്രവർത്തികളിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഒരു സന്യാസിയുടെ ശിഷ്യന്മാരെ കൃഷ്ണാവബോധം വളർത്താൻ വേണ്ടിയിട്ട്, അതിനു വേണ്ടിയിട്ട് സന്യാസി എന്ന് പറഞ്ഞാൽ എന്താണ്? പരിത്യാഗിയാണ്, എല്ലാം ത്യജിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്ക് ഇടപെടാൻ പറ്റില്ല, ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞാൽ അതെന്താണ്? തമോ ഗുണത്തിലുള്ളതായിട്ടാണ് പോകുന്നത്. നേരെ മറിച്ച് അദ്ദേഹത്തിന്, ആ ശിഷ്യർക്ക് വേണ്ട കൃഷ്ണാവബോധം വളർത്താൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് ചെയ്തു കൊടുക്കാം. അത്തരത്തിലെ പ്രവർത്തികളെ ത്യജിക്കുന്നവൻ തമോ ഗുണ പ്രേരിതമായ പ്രവർത്തികളിൽ ഏർപ്പെടുന്നവനാണ്. പക്ഷെ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യാനായിട്ട് ആർക്ക് സാധിക്കും? അപ്പോ സന്യാസിക്ക് ചെയ്യാവുന്നതാണ്. ദുഃഖമേത്യേവ യത് കർമ്മ കായ ക്ലേശാഭയാത്യചേത്
സാകൃത്വ രാജസം ത്യാഗം നൈവ ത്യാഗ ഫലം ലഭേത്. നിയത കർമ്മങ്ങൾ ക്ലേശകരമെന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസികമായ ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കില്ല. അപ്പൊ ഈ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മം, നിയത കർമ്മങ്ങള്, അത് ക്ലേശകരമാണെന്ന് വിചാരിച്ചോ അത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചുകൊണ്ടോ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അതെന്താണ്? രാജസികമായിട്ടുള്ള ത്യാഗമാണ്. അങ്ങനെയുള്ള ത്യാഗം ഒരിക്കലും നമ്മളെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് അല്ലെങ്കിൽ ഉന്നതിയിലേക്ക് നമ്മളെ നയിക്കുന്നില്ല. അപ്പോൾ ചെയ്യേണ്ട കർമ്മങ്ങള് നമ്മള് ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ്? ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത് ഭയങ്കര കഷ്ടപ്പാടാണെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നമ്മൾ ചെയ്യാതെ വിടാണെങ്കിൽ അത് രാജസികമായിട്ടുള്ള ത്യാഗമാണെന്ന് പറയാം. പ്രവൃത്തി കൊണ്ട് താൻ നേടുന്ന ധനം കൃഷ്ണാവബോധത്തിന് സഹായകമാം വിധം ഉപയോഗിക്കാനും അതിരാവിലെ ഉണർന്ന് ആധ്യാത്മികമായ കൃഷ്ണാവബോധത്തെ വളർത്താനും കഴിയുമെങ്കിൽ ആ വിധം പ്രവർത്തികളിൽ നിന്ന് ഭയന്നോ ക്ലേശമെന്ന് കരുതിയോ പിന്മാറിക്കൂടാ. അതാണ് രാജസികമായിട്ടുള്ളത്. അതായത് ഇപ്പൊ രാവിലെ എഴുന്നേൽക്കുന്നത്, അതിരാവിലെ ഉണർന്ന് ആധ്യാത്മികമായിട്ടുള്ള കൃഷ്ണാവബോധത്തെ വളർത്താനായിട്ട് നമുക്ക് കഴിയും. നമ്മളത് രാവിലെ ഇപ്പൊ 4:30 അല്ലെങ്കിൽ നമ്മൾ 5 മണിക്ക് എഴുന്നേറ്റ് ഇതൊക്കെ നമുക്ക് ചെയ്യാനായിട്ട്, പക്ഷെ അത് കുറെ കഷ്ടപ്പാടുള്ള കാര്യമാണ്, ബുദ്ധിമുട്ടുള്ളതാണെന്ന് വെച്ച് നമ്മൾ പിന്മാറിക്കഴിഞ്ഞാൽ അത് എന്ത് ത്യാഗമാണ്? രാജസികമായിട്ടുള്ള ത്യാഗമാണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. പിന്നെ ധനം നമ്മൾ ജോലി ചെയ്ത് കിട്ടുന്ന ധനം കൃഷ്ണാവബോധത്തിന് സഹായകമാകും വിധം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പൊ നമ്മൾ അതൊന്നും ചെയ്യാതെ നമ്മളത് മാറി നിൽക്കുകയാണെങ്കിൽ നമ്മൾ എന്താണത്? അതും രാജസികമായിട്ടുള്ള ത്യാഗമാണ്. കാര്യമേത്യേവ യത് കർമ്മം കർമ്മ നിയതം ക്രിയതേ അർജുന സംഗം ത്യക്താ ഫലം ചൈവ സാത്വികോ മതഃ. ഹേ അർജുന, ഭൗതിക സംഗ്രഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതി വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമായിട്ടുള്ള ത്യാഗം. അപ്പൊ മൂന്നാമത്തത് സാത്വികമായ ത്യാഗം എങ്ങനെയാണ്? ഫലം ഉദ്ദേശിക്കാതെ ഭൗതികമായിട്ടുള്ള യാതൊരുവിധ ആഗ്രഹങ്ങളും ഇല്ലാതെ തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിയിട്ട് കർമ്മം ചെയ്യുകയാണെങ്കിൽ അത് സാത്വികമായിട്ടുള്ള ത്യാഗം എന്ന് പറയാം. അപ്പൊ കർമ്മം ചെയ്യുന്നത് എന്താണ്? തന്റെ കടമയാണ്, കർത്തവ്യമാണെന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് കർമ്മം ചെയ്യുകയാണെങ്കിൽ അത് സാത്വികമായിട്ടുള്ള ത്യാഗമാണ്. പിന്നെ രാജസികമായിട്ടുള്ളത് എങ്ങനെയാണ്? ക്ലേശകരമാണെന്ന് വിചാരിച്ച് അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണെന്ന് കരുതി ചെയ്യാതെ വിട്ടാല് അത് രാജസികമാണെന്ന് പറയാം. പിന്നെ താമസികമായിട്ടുള്ളത് എന്താ നമ്മൾ പറഞ്ഞത്? നിയത കർമ്മങ്ങൾ ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല, അത് ഉപേക്ഷിക്കുകയാണെങ്കിൽ അതെന്താണ്? താമസികമായിട്ടുള്ള ത്യാഗം എന്ന് പറയാം. ഇനി അടുത്തത് നാദേഷ്ട്യ കുശലം കർമ്മ കുശലേനാനുഷജ്ജതേ ത്യാഗി സത്വസമാവിഷ്ടോ മേധാവി ചിന്ന സംശയ. സ്വാത്വികനും ബുദ്ധിമാനുമായ ത്യാഗിക്ക് അശുഭകർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ തോന്നാറില്ല. അദ്ദേഹത്തിന് കർമ്മങ്ങളെ കുറിച്ചുള്ള സംശയങ്ങളെല്ലാം തീർന്നിരിക്കും. ഇവിടെ എന്താ പറയണത്? സാത്വികനായിട്ടുള്ള അല്ലെങ്കിൽ ബുദ്ധിമാനായ ഒരു ത്യാഗിക്ക് എന്തുണ്ടാവില്ല? അശുഭകർമ്മങ്ങളോട് വെറുപ്പും അല്ലെങ്കിൽ ശുഭകർമ്മങ്ങളിൽ ആസക്തി ഉണ്ടാവില്ല. സമഭാവനയോടായിരിക്കും ആ വ്യക്തി ഉണ്ടാവുന്നത്. അദ്ദേഹത്തിന് കർമ്മങ്ങളെ കുറിച്ചുള്ള സംശയങ്ങളെല്ലാം തീർന്നിരിക്കും. അതായത് കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് ഒന്നിനോടും എന്തുണ്ടാവില്ല? ഒന്നിനോടും വെറുപ്പുണ്ടാവില്ല. എല്ലാത്തിനും സമഭാവനയോടെ ആയിരിക്കും ആ വ്യക്തി കാണുന്നത്. നഹി ദേഹാഭൃതാശക്യം ത്യക്തും കർമ്മണ്യ ശേഷതഃ യസ്തു കർമ്മ ഫലത്യാഗി സാത്യാഗീത്യാഭിധീയതേ. ശരീരസ്ഥനായ ജീവന് കർമ്മങ്ങളെ നിശേഷം ത്യജിക്കുക സാധ്യമല്ല തന്നെ. കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ചവനെ യഥാർത്ഥ ത്യാഗി എന്ന് പറയാം. ഇവിടെ ശരീരസ്ഥനായ ജീവാത്മാവിന് എന്ത് സാധിക്കില്ല? കർമ്മത്തിന് നിശേഷം ത്യജിക്കാനായിട്ട് ഒരിക്കലും സാധ്യമല്ല. അപ്പൊ ജീവാത്മാവ് എപ്പോഴും കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നവനാണ്. ഒരിക്കലും കർമ്മത്തെ ത്യജിക്കാനായിട്ട് ജീവാത്മാവിന് സാധിക്കില്ല. പക്ഷെ കർമ്മത്തിന്റെ ഫലങ്ങളെ ഉപേക്ഷിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ളവരാണ് എന്ത്? യഥാർത്ഥ ത്യാഗികൾ എന്ന് പറയുന്നത്. അപ്പൊ കർമ്മം ചെയ്യാതിരിക്കാൻ സാധിക്കില്ല, കർമ്മത്തിന്റെ ഫലങ്ങൾ ഉപേക്ഷിക്കാനായിട്ട് സാധിച്ചാൽ അതിന് യഥാർത്ഥ ത്യാഗം എന്ന് പറയാനായിട്ട് സാധിക്കും. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയിലെ പല അംഗങ്ങളും ഓഫീസുകളിലും ഫാക്ടറികളിലും മറ്റു കഠിനമായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. അങ്ങനെ നേടുന്ന ധനം അത്രയും അവർ സംഘടനയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്നു. അത്തരം വിശിഷ്ടാത്മാക്കളാണ് യഥാർത്ഥ സന്യാസി വര്യന്മാർ. അപ്പോ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന പലരും എന്താണ്? പലതരത്തിൽ ജോലി ചെയ്യുന്നവരാണ്, പല സ്ഥലത്തും ജോലി ചെയ്യുന്നവരാണ്. എന്നിട്ട് അവരെന്താ ചെയ്യണത്? ആ ധനം സംഘടനയ്ക്ക് വേണ്ടിയിട്ട് ചെലവാക്കുന്നവരൊക്കെ എന്ത് പറയാം? യഥാർത്ഥ സന്യാസിമാരാണെന്ന് പറയാനായിട്ട് സാധിക്കും. കർമ്മഫലങ്ങളെ ത്യജിക്കേണ്ടത് എങ്ങനെയെന്നും എന്തിനു വേണ്ടിയെന്നും ഈ ശ്ലോകം വ്യക്തമാക്കുന്നു. അപ്പോൾ കർമ്മഫലങ്ങളെ ത്യജിക്കേണ്ടത് എങ്ങനെയാണെന്നും എന്തിനു വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ കർമ്മത്തിന്റെ
ഫലങ്ങളെ ത്യജിക്കേണ്ടത്. അപ്പോൾ കർമ്മം ചെയ്യണം, പക്ഷെ അതിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ആ കർമ്മത്തിന്റെ ഫലം നമ്മൾ ആർക്ക് സമർപ്പിക്കാണ്? ഭഗവാന് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അനിഷ്ടമിഷ്ടമിശ്രം ച ത്രിവിധം കർമ്മണാ ഫലം ഭവത്യാത്യാഗിനാം പ്രേത്യ നതു സന്യാസിനാം കചിത്. അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളെയും ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടതായിട്ട് വരും. സന്യാസികൾക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടാവില്ല. അപ്പോൾ 3 തരത്തില്, ഒന്ന് അനിഷ്ടം, ഇഷ്ടം, മിശ്രം, ഇങ്ങനെ 3 തരത്തിലുള്ള കർമ്മത്തിന്റെ ഫലം എങ്ങനെയുള്ളവർക്ക് അനുഭവിക്കേണ്ടി വരും? ത്യാഗികളല്ലാത്തവർക്കാണ് ഇത് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. സന്യാസികൾക്ക് ഈ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. കാരണം അവരെന്തില്ല, കർമ്മത്തിന്റെ ഫലങ്ങളൊന്നും അവർ അനുഭവിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ത്യാഗം ചെയ്യാത്തവർക്ക് ഈ 3 കാര്യങ്ങൾ അനിഷ്ടം, ഇഷ്ടം, മിശ്രം ഇത് അനുഭവിക്കേണ്ടതായിട്ട് വരും. എന്താണ് പറയുന്നത് ഇവിടെ? അനിഷ്ടം, ഇഷ്ടം, മിശ്രം. അനിഷ്ടം എന്ന് പറഞ്ഞാല് നരകത്തിലേക്ക് നയിക്കുന്നതാണ് അനിഷ്ടം. ഇഷ്ടം എന്ന് പറഞ്ഞാല് സ്വർഗത്തിലേക്ക് നയിക്കുന്നത് ഇഷ്ടം. മിശ്രം എന്ന് പറഞ്ഞാൽ രണ്ടിന്റെ ഇടയിലുള്ളത്, രണ്ടും ചേർന്നത്. സ്വർഗത്തിലേക്കും വരും, പിന്നെ നരകത്തിലേക്കും പോകാം, രണ്ടും വരുന്നത്. അതാണ് മിശ്രം എന്ന് പറയുന്നത്. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ത്യാഗികളല്ലാത്തവർക്ക് അനുഭവിക്കേണ്ടി വരും. അതായത് നമ്മൾ അല്ലാത്തവർ കർമ്മത്തിന്റെ ഫലം ഭഗവാന് സമർപ്പിക്കുന്നതാണ് സന്യാസികളുടെ പറഞ്ഞത്. അല്ലാത്തവരെന്താണ്, കർമ്മത്തിന്റെ ഫലം സ്വയം ആഗ്രഹിക്കുന്നത് കൊണ്ട് ചിലപ്പോൾ അത് ഇഷ്ടമാകാം, അനിഷ്ടമാകാം, മിശ്രവും ആകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ അത് അനുഭവിക്കേണ്ടതായിട്ട് വരും മരണാനന്തരം, മരണത്തിന് ശേഷം. ഇനി അടുത്തത് പഞ്ചൈതാനി മഹാബാഹോ കാരണാനി നിബോധമേ സാഖ്യേ കൃതാന്തെ പ്രോക്താനി സിദ്ധയേ സർവകർമ്മണാം. മഹാബാഹുവായ അർജുന, വേദാന്ത പ്രമാണം അനുസരിച്ച് സർവകർമ്മങ്ങളുടെയും നിർവഹണത്തിന് 5 കാരണങ്ങളുണ്ട്. അവയെ പറ്റി ഇനി പറയാം, എന്നിൽ നിന്ന് കേൾക്കും. അപ്പൊ ഒരു ഒരു സർവകർമ്മങ്ങളുടെ ഒരു കാര്യം നിർവഹിക്കണമെങ്കിൽ നമുക്ക് അതെന്ത് വേണം? 5 കാരണങ്ങൾ അതിൽ വേണം. 5 കാര്യങ്ങളിലൂടെയാണ് നമ്മളൊരു പ്രവൃത്തി നിർവഹിക്കുന്നത്. അതിനെ കുറിച്ചാണ് ഇനി പറയുന്നത്. എന്തൊക്കെയാണ് വേണ്ടത്? അധിഷ്ഠാനം തഥാ കർത്ത കരണം ച പൃഥക് വിധം വിവിധാശ്ച പൃഥക് ചേഷ്ട ദൈവം ചാവത്ര പഞ്ചമം. അപ്പോ നമ്മൊരു പ്രവൃത്തി ചെയ്യണമെങ്കിൽ നമുക്ക് 5 കാര്യങ്ങൾ വേണം. ഒന്ന് എന്ത് വേണം? അധിഷ്ഠാനം. നമുക്കൊരു കർമ്മം ചെയ്യാനായിട്ടൊരു കർമ്മക്ഷേത്രം, ഒരു ശരീരം വേണം. നമുക്ക് കർമ്മം ചെയ്യാൻ ഒരു വ്യക്തി വേണം, ഇന്ദ്രിയങ്ങൾ വേണം, പിന്നെ ഒരു കാര്യം വേണം. ഒരു പ്രവൃത്തി ചെയ്യണമെങ്കിൽ ആ ഒരു പ്രവൃത്തി, നമുക്കൊരു ലക്ഷ്യം, ഒരു പ്രവൃത്തി വേണം. പിന്നെ ഏറ്റവും ഫസ്റ്റ് നമുക്ക് വേണ്ടത് ആരാണ്? ഭഗവാൻ വേണം. ഭഗവാന്റെയും കൂടി കാരുണ്യം ഉണ്ടെങ്കിലേ നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ നമ്മൾ ഏതൊരു കാര്യം ചെയ്യണമെങ്കിലും നമുക്ക് എന്ത് ആവശ്യമാണ്? ഈ 5 കാരണങ്ങൾ ആവശ്യമാണ്. ഒന്ന്, നമുക്ക് കർമ്മം ചെയ്യാനായിട്ടൊരു ശരീരം, അധിഷ്ഠാനം വേണം, കർമ്മം ചെയ്യാൻ ഒരു വ്യക്തി വേണം, ഇന്ദ്രിയങ്ങൾ വേണം, ഇന്ദ്രിയങ്ങൾ വേണം, പിന്നെ നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ ചെയ്യാനൊരു പ്രവൃത്തി, ഒരു കാര്യം നമുക്ക് വേണം, പിന്നെ ആരും കൂടി വേണം? ഭഗവാനും കൂടി വേണം. ഈ 5 കാര്യങ്ങളാണ് എന്തിൽ വരുന്നത്? കർമ്മത്തിന്റെ 5 ഘടകങ്ങൾ എന്ന് പറയുന്നത് ഈ 5 എണ്ണം. ചെയ്യാനൊരു ശരീരം, ചെയ്യാനൊരു വ്യക്തി, ഇന്ദ്രിയങ്ങള്, നാനാവിധത്തിലുള്ള പല വിധത്തിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രവർത്തികള്, പിന്നെ പരമാത്മാവ്. ഈ 5 കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. ശരീര വാഗ്മനോഭിര്യത് കർമ്മ പ്രാരംഭതേ നരഃ ന്യായം വാ വിപരീതം വാ പഞ്ചൈതേ തസ്യ ഹേതവഃ. ന്യായമാകട്ടെ അന്യായമാകട്ടെ മനുഷ്യൻ തന്റെ ശരീരം, വാക്ക്, മനസ്സ് എന്നിവയാൽ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും കാരണം ഈ 5 ഘടകങ്ങളാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ന്യായമായാലും അന്യായമായാലും, നല്ല പ്രവൃത്തിയായാലും നല്ലതല്ലാത്ത പ്രവൃത്തിയായാലും ഈ 5 കാരണങ്ങൾ അവിടെ ആവശ്യമാണ്. ചിലപ്പോൾ അത് നല്ല കാര്യമാകാം, ചിലപ്പോൾ നല്ലതല്ലാത്തതാകാം. പക്ഷെ എന്താണ്, ഈ 5 കാര്യങ്ങളും അതിൽ വരുന്നുണ്ട്. ഈ ഒരു പ്രവൃത്തിയിൽ, ഏതൊരു പ്രവൃത്തിക്കും ഈ 5 ഘടകങ്ങൾ അത്യാവശ്യമായിട്ട് ഉണ്ടാകും. ന്യായമായ കർമ്മം എന്ന് പറഞ്ഞാൽ ശാസ്ത്ര നിർദ്ദിഷ്ടമായതെന്നർത്ഥം. അതിന് വിരുദ്ധമായതാണ് കർമ്മമാണ് അന്യായം. ഈ 2 വിഭാഗത്തിൽപ്പെട്ടത് ഏതായാലും കർമ്മം നിറവേറ്റാൻ മുൻ പറഞ്ഞ 5 ഘടകങ്ങൾ കൂടിയേ തീരും. അപ്പൊ ന്യായമായ കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ശാസ്ത്രവിധി പ്രകാരം ചെയ്യുന്നത്. അതല്ലാത്തതൊക്കെ എന്താണ്? അന്യായമായിട്ടുള്ളതാണ്. അപ്പൊ ഇതിനെല്ലാത്തിനും നമുക്ക് എന്ത് വേണം? ഈ 5 ഘടകങ്ങൾ കൂടിയേ തീരും. ഏതൊക്കെയാണ് 5 ഘടകങ്ങള്? ശരീരം, ഹരേ കൃഷ്ണ. ഏതൊക്കെയാണ് 5 ഘടകങ്ങള്? ശരീരം, ശരീരം, വ്യക്തി, ഇന്ദ്രിയങ്ങൾ, ഇന്ദ്രിയങ്ങൾ,
നാനാവിധത്തിൽ പ്രവർത്തികള് ഭഗവാൻ. ഭഗവാൻ അല്ലെ? ഭഗവാൻ. തത്രൈവം സതി കർത്താരം ആത്മാനം കേവലം തൂതയഃ പശ്യത്യാകൃതബുദ്ധിത്വാൻ സാ പശ്യതി ദുർമതി. ഈ 5 ഘടകങ്ങളെയും കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് കർത്താവെന്ന് വിചാരിക്കുന്നവൻ തീർച്ചയായും ബുദ്ധിമാനല്ല. അയാൾക്ക് സംഗതികൾ യഥാർത്ഥം കാണാനും കഴിയില്ല. അപ്പോ ഈ 5 കാര്യങ്ങൾ കണക്കിലെടുക്കാതെ എല്ലാം ചെയ്യുന്നത് താൻ തന്നെയാണ് എന്ന് വിചാരിക്കുന്നവൻ ഒരിക്കലും ആരല്ല? ബുദ്ധിമാനല്ല. അയാൾക്ക് സംഗതികള് യഥാവിധിയില് കാണാനായിട്ട് കഴിയുന്നതല്ല. അപ്പൊ ബുദ്ധിമാനല്ല എന്നാ പറയണത്. എങ്ങനെയുള്ളവര്? ഈ എല്ലാത്തിനും കാരണം ഞാൻ തന്നെയാണ് എന്ന് വിചാരിക്കുന്നവൻ ബുദ്ധിമാനല്ല. മേൽപ്പറഞ്ഞ 4 ഭൗതിക ഹേതുക്കളെ മാത്രം കർമ്മത്തിന് കാരണമായി കാണരുത്. പരമവും കർമ്മക്ഷമവുമായ കാരണത്തെയും ഓർക്കണം. ഈ പരമപുരുഷനെ കണ്ടറിയാത്തവനാണ് താൻ തന്നെ കർത്താവെന്ന് വിശ്വസിക്കുന്നത്. അപ്പോ ഈ ഭൗതികമായിട്ടുള്ള ഹേതുക്കളെ മാത്രം കർമ്മത്തിന് കാരണമായിട്ട് ആരും കരുതാനായിട്ട് പാടില്ല. കാരണം എല്ലാത്തിനും കാരണമാരാണ്? സർവകാരണ കാരണം ഭഗവാൻ തന്നെയാണ്. ആ പരമപുരുഷനെ കണ്ടറിയാത്തവനാണ് എന്ന് വിചാരിക്കുന്നത് താനാണ് എല്ലാത്തിനും കാരണം എന്ന് വിചാരിക്കുന്നത്. അങ്ങനെ ഒരിക്കലും വിശ്വസിക്കാനായിട്ട് പാടില്ല. കാരണം എല്ലാത്തിനും കാരണമാരാണ്? ഭഗവാനാണ്. സർവകാരണ കാരണം ഭഗവാൻ തന്നെയാണ്. യസ്യനാഹം കൃതോ ഭവോ ബുദ്ധ്യർ യസ്യാന ലിപ്യത്തെ ഹത്വാപി സ ഇമാം ലോകാൻ ഹന്തിനാ നിപത്യത്തെ. നിത്യഹങ്കാരത്താൽ പ്രേരിതനല്ലാതെയും അനാസക്തമായ ബുദ്ധിയോടും കൂടിയ ഒരാൾ നരഹത്യയിൽ ഏർപ്പെട്ടാലും ഹിംസകനല്ല. താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബന്ധിക്കുന്നില്ല. അപ്പോൾ മിഥ്യമായിട്ടുള്ള അഹങ്കാരത്താൽ പ്രേരിതനല്ലാതെയും അനാസക്തമായ ബുദ്ധിയോടും കൂടി ഒരാള് നരഹത്യയിൽ ഏർപ്പെട്ടാൽ പോലും അയാൾ നമുക്ക് എന്ത് പറയാൻ പാടില്ല? ഹിംസകനായിട്ട് പാടില്ല. കാരണം താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബന്ധിക്കുന്നില്ല. അതായത് എന്താ ഇവിടെ പറഞ്ഞത്? മിഥ്യാഹങ്കാരം കൊണ്ട്, തെറ്റായിട്ടുള്ള ഒരു അഹങ്കാരം, ഇല്ലാത്ത ഒരു അഹങ്കാരം കൊണ്ട് എന്താ ചിന്തിക്കുന്നത്? പ്രേരിതനല്ല. മിഥ്യാഹങ്കാരത്താൽ പ്രേരിതനല്ലാതെ അനാസക്തമായ ബുദ്ധിയോടുകൂടി, ആസക്തി ഇല്ലാത്ത ആ ബുദ്ധിയോടുകൂടി ഒരാള് നരഹത്യ ചെയ്യുക. അപ്പൊ അയാൾ ഇവിടെ എന്താണ് ചെയ്യുന്നത്? അയാളുടെ ആസക്തിയോട് കൂടിയല്ല അയാൾ ചെയ്യുന്നത്. മിഥ്യാഹങ്കാരത്താൽ പ്രേരിതനായിട്ടുമല്ല അദ്ദേഹം ചെയ്യുന്നത്. അങ്ങനെ ഒരു വ്യക്തി നരഹത്യ ചെയ്താലും അയാൾ ഒരിക്കലും എന്തല്ല? ഹിംസകനായിട്ട് പറയില്ല. കാരണം അയാൾ ചെയ്യുന്ന കർമ്മങ്ങൾ അയാൾ ഒരിക്കലും ബന്ധിക്കുന്നില്ല. കാരണം അയാളാ ചെയ്യുന്നത് അയാൾക്ക് വേണ്ടിയിട്ടല്ല അയാൾ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് അയാൾ ചെയ്യുന്ന കർമ്മം അയാളെ ബന്ധിക്കുന്നില്ല. പരമപുരുഷന്റെയോ പരമാത്മാവിന്റെയോ നിർദ്ദേശം അനുസരിച്ച് കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നവൻ ഹിംസ ചെയ്താലും ഹിംസകനല്ല. അയാൾക്ക് ഹിംസയുടെ പ്രതികരണം അനുഭവപ്പെടുകയുമില്ല. മേലുദ്യോഗസ്ഥന്റെ കൽപ്പന പ്രകാരം മനുഷ്യരെ കൊല്ലുന്ന ഭടന്മാരിൽ കൊലക്കുറ്റം ചുമത്താറില്ലല്ലോ, അവർ ശിക്ഷിക്കപ്പെടാറില്ല താനും. പക്ഷേ സ്വേച്ഛാപ്രകാരം നടത്തുന്നതാണ് ഈ വധമെങ്കിൽ തീർച്ചയായിട്ടും കോടതിയാളെ ശിക്ഷിക്കും. അപ്പൊ ഭഗവാന്റെ ഇച്ഛ പ്രകാരം, ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ഹിംസ ചെയ്യുകയാണെങ്കിൽ അയാൾ ഒരിക്കലും എന്തല്ല? ഹിംസകനല്ല. അയാൾക്ക് ഒരിക്കലും ഹിംസയുടെ പ്രതികരണം അനുഭവിക്കേണ്ടതായിട്ടും വരുന്നില്ല. അത് എപ്രകാരമാണ്? ഒരു മേലുദ്യോഗസ്ഥന്റെ നിർദ്ദേശപ്രകാരം മനുഷ്യരെ കൊല്ലുന്ന ഭടന്മാരിൽ ഒരിക്കലും എന്ത് ചെയ്യാറില്ല? കൊലക്കുറ്റം ചുമത്താറില്ല. കാരണം ശിക്ഷിക്കപ്പെടാറില്ല വ്യക്തി. കാരണം മേലുദ്യോഗസ്ഥന്റെ നിർദ്ദേശപ്രകാരം അല്ലെ കൽപ്പന പ്രകാരമാണ് അവരെ പ്രവർത്തിക്കുന്നത്. അതേപോലെ തന്നെ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച്, ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ ഒരിക്കലും ആ വ്യക്തി ഹിംസകനല്ല എന്ന് ഇവിടെ പറയുന്നു. യസ്യ നാഹം കൃതോ ഭാവോ ബുദ്ധിർ യസ്യാന ലിപ്യത്തെ ഹത്വോപി സ ഇമാം ലോകാൻ ഹന്തിനാ നിപതന്ത്യതേ. മിഥ്യാഹങ്കാരത്താൽ പ്രേരിതനല്ലാതെയും അനാസക്തമായ ബുദ്ധിയോടും കൂടിയ ഒരാൾ നരഹത്യയിൽ ഏർപ്പെട്ടാലും ഹിംസകനല്ല. ഇത് തന്നെയല്ലേ ഇപ്പൊ തന്നെ വായിച്ചത്? അതിപ്പോ വായിച്ചത്. ജ്ഞാനം ജ്ഞേയം പരിജ്ഞാത ത്രിവിധ കർമ്മ ചോദന കരണം കർമ്മ കർത്തേതി ത്രിവിധ കർമ്മ സംഗ്രഹ. ജ്ഞാനവിഷയം, ജ്ഞാനി എന്നീ 3 ഘടകങ്ങളാണ് കർമ്മത്തിന് പ്രേരകമായിട്ടുള്ളത്. ഇന്ദ്രിയങ്ങൾ, കർമ്മം, കർത്താവ് എന്നിവ അതിന്റെ ഘടകങ്ങളാണ്. അപ്പോ കർമ്മത്തിന്, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന് 3 ഘടകങ്ങളാണ് വരുന്നത്. എന്തൊക്കെയാണ് വരുന്നത്? പ്രേരകമായിട്ടുള്ളത്. ഒന്ന് ജ്ഞാനം, പിന്നെ ജ്ഞാനത്തിനൊരു വിഷയം, പിന്നെ എന്താണ്? ജ്ഞാനി. ഈ 3 ഘടകങ്ങളാണ് ഒരു പ്രവൃത്തി ചെയ്യാനായിട്ട്
പ്രേരകമാകുന്നു. ഒന്ന് നമുക്ക് ജ്ഞാനം ഉണ്ടാകണം, ജ്ഞാനത്തിനൊരു വിഷയം ഉണ്ടാകണം, പിന്നെ എന്താണ് അറിയാൻ ഒരു വ്യക്തി ഉണ്ടാവണം, ജ്ഞാനി ഉണ്ടാകണം. ഈ 3 ഘടകങ്ങളാണ് കർമ്മത്തിന് കാരണമാകുന്നത്. ഇനി അതിന്റെ ഘടകങ്ങൾ പറയണത് എന്തൊക്കെയായിരിക്കും? ഇന്ദ്രിയങ്ങള്, പിന്നെ കർമ്മം പ്രവൃത്തി, പിന്നെ അത് ചെയ്യാനൊരു കർത്താവ്. ഈ 3 ഘടകങ്ങളും വരുന്നുണ്ട്. മൂന്നാമത്തെ ഭാഗം നാളേക്ക് വെക്കാം, നമുക്ക് കുറെ ഇല്ല. ഒരെണ്ണം കൂടി എടുക്കാം, 1 മിനിറ്റ്. ജ്ഞാനം കർമ്മച്ച കർത്താച്ച ത്രിവിധൈ ഗുണഭേദതഃ പ്രോപ്യതേ ഗുണസംഖ്യേന യഥാ വച്ഛൃണുതാന്യപി. ഭൗതിക പ്രകൃതിയുടെ 3 വ്യത്യസ്ത ഗുണങ്ങൾ അനുസരിച്ച് 3 വിധത്തിലുള്ള ജ്ഞാനം, കർമ്മം, കർത്താവ് എന്നിവയുണ്ട്. അവയെ പറ്റി കേൾക്കൂ. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങൾ അനുസരിച്ച് 3 വിധത്തിലുള്ള ജ്ഞാനമുണ്ട്, പിന്നെ കർമ്മമുണ്ട്, കർത്താവുണ്ട്. ഇനി അതിനെ കുറിച്ചാണ് പറയുന്നത്. 3 വിധത്തിലുള്ള ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ 3 വിധത്തിലുള്ള കർമ്മത്തെക്കുറിച്ചും 3 വിധത്തിലുള്ള ജ്ഞാനത്തെക്കുറിച്ചും 3 വിധത്തിലുള്ള കർത്താവിനെ കുറിച്ചുമാണ് ഇനി പറയുന്നത്. അത് കേൾക്കാനായിട്ട് പ്രകൃതിജങ്ങളായ ഈ 3 ഗുണങ്ങളും ബന്ധനം ഉണ്ടാക്കുന്നതാണ്, മുക്തിദായങ്ങളല്ല. സത്വഗുണത്തിലും എന്തുണ്ട്? ബന്ധനമുണ്ട്, നമുക്കറിയാവുന്നതാണ് അല്ലെ. അപ്പൊ 3 ഗുണങ്ങളും നമ്മളെ ബന്ധിക്കുന്നതാണ്, മുക്തിദായകങ്ങളല്ല ഈ 3 ഗുണങ്ങളും. അപ്പൊ 3 ഗുണങ്ങളെ കൊണ്ടുള്ള കർമ്മത്തെക്കുറിച്ചും കർത്താവിനെ കുറിച്ചും ജ്ഞാനത്തെക്കുറിച്ചുമാണ് ഇനി പറയുന്നത്. 3 തരത്തിലുള്ള കർമ്മം, 3 തരത്തിലുള്ള ജ്ഞാനം, 3 തരത്തിലുള്ള കർത്താവ്, അതിനെ കുറിച്ചാണ് ഇനി അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നത്. അത് നമുക്ക് നാളേക്ക് തുടങ്ങാം. ഈ നമ്മള് കഴിഞ്ഞ അധ്യായത്തിൽ കണ്ട പോലെ തന്നെ യജ്ഞവും ദാനവും തപസ്സിനെ പോലെ തന്നെ ഇനി കർമ്മത്തെക്കുറിച്ചും കർത്താവിനെ കുറിച്ചും ജ്ഞാനത്തെക്കുറിച്ചും അങ്ങനെ പറയുന്നു. പിന്നെ ഇതേപോലെ തന്നെ കുറെ കാര്യങ്ങൾ അതിൽ ഇതേപോലെ ഇങ്ങനെ 3 ഗുണത്തിലുള്ളവരുടെ പറയുന്നുണ്ട് ഈ അധ്യായത്തില്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്രീല ഗുരുദേവ്ക്ക് ജയ്. നിതായ് ഗുരുപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ടാവില്ലേ അല്ലെ? കുറച്ചുണ്ടാവുമല്ലോ. ഉണ്ട്. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്ന 3 കർമ്മങ്ങൾ ഏതെല്ലാം? വിശദീകരിക്കുന്നല്ല, വിശുദ്ധീകരിക്കുന്നതാട്ടോ. യജ്ഞം, ദാനം, തപസ്. യജ്ഞം, ദാനം, തപസ്. കർമ്മങ്ങൾ എങ്ങനെ അനുഷ്ഠിക്കേണ്ടതാണെന്നാണ് ഭഗവാൻ പറയുന്നത്? ഭഗവാന്റെ അഭിപ്രായത്തില് കൂടാതെ ആസക്തി ഉണ്ടാവാൻ പാടില്ല, ഫലം ആഗ്രഹിക്കാതെ ആയിരിക്കണം എല്ലാം ചെയ്യേണ്ടത്. 3 ഗുണത്തിലുള്ളവരെ കുറിച്ചുള്ള ത്യാഗം. തമോ ഗുണത്തിലുള്ള ത്യാഗം എന്താണ്? ഉപേക്ഷിച്ചുകൊണ്ട് ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. ഏത് ത്യാഗം? ഉപേക്ഷിക്കാൻ പാടില്ല. നമ്മളെ നിയത കർമ്മങ്ങൾ നമ്മൾ ചെയ്യേണ്ടതാണ്, ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. അങ്ങനെ ഉപേക്ഷിച്ചാൽ ആ ത്യാഗം എന്താണ്? തമോ ഗുണത്തിലുള്ളത്. പിന്നെ ക്ലേശമാണ്, ബുദ്ധിമുട്ടാണെന്ന് കരുതി ചെയ്യാതിരുന്നാൽ അത് രാജസികം. പിന്നെ വന്നിട്ട് ഫലം ആഗ്രഹിക്കാതെ ചെയ്യുന്നത് കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് ചെയ്യുന്നത് സത്വഗുണം, സാത്വികമായിട്ടുള്ള ത്യാഗം. അനിഷ്ടം ഇഷ്ടം മിശ്രം എന്താണ് പറഞ്ഞത്? അനിഷ്ടം ഇഷ്ടം മിശ്രം. സ്വർഗം നരകം അതിനിടയിൽ. ഇഷ്ടം നരകത്തിലേക്ക് നയിക്കുന്നത്, ഇഷ്ടം സ്വർഗത്തിലേക്ക് നയിക്കുന്നത്, മിശ്രം രണ്ടും കൂടെ ഉള്ള ഫലം. ഇത് ആരെയാണ് ബാധിക്കുന്നത്? ഇത് അനിഷ്ടവും ഇഷ്ടവും മിശ്രവും
ആരെയാണിത് ബാധിക്കുന്നത്? അനിഷ്ടവും ഇഷ്ടവും മിശ്രവും. ത്യാഗികളല്ലാത്തവര്. അതായത് കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കുന്നവര് അല്ലെ? കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കുന്നവരെയാണ് എന്ത് ബാധിക്കുന്നത്? ഈ അനിഷ്ടവും ഇഷ്ടവും മിശ്രവും ബാധിക്കുന്നത്. കർമ്മത്തിന്റെ ഫലം ആഗ്രഹിച്ചില്ലെങ്കിൽ അങ്ങനെ വരുന്നില്ലല്ലോ. ഫലം ഭഗവാന് സമർപ്പിക്കുകയാണെങ്കിൽ വരുന്നില്ല. അപ്പൊ കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കുന്നവരെയാണ് എന്ത് സംഭവിക്കുന്നത്? അനിഷ്ടം വരുന്നതും ഇഷ്ടം വരുന്നതും മിശ്രം വരുന്നതും അങ്ങനെയുള്ളവരാണ് കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കുന്നവരുടെ. നമ്മൾ പെടും അതില്? ഒരുമാതിരി എല്ലാരും പെടുമല്ലോ മാതാജി. ഇത് പെടാത്തത് കുറച്ച് വരെ കാണത്തോളല്ലോ. നമ്മളൊക്കെ പെടും. നമ്മളൊക്കെ പെടും. L4 എത്തുമ്പോ പെടുണ്ടാവില്ല. L4 ഒക്കെ പെടും. അല്ല, നമ്മളിപ്പോഴേ ഈ ലെവലിൽ കയറുന്നത് തന്നെ സർട്ടിഫിക്കറ്റ് കിട്ടുമല്ലോ എന്നൊക്കെയുള്ള ആ ഒരു ഗീത അറിയുകയും ചെയ്യാം. എങ്കിലും നമ്മളതിന് ആഗ്രഹിക്കത്തില്ലേ സർട്ടിഫിക്കറ്റ് കിട്ടണമെന്നും. ഇതെല്ലാം അത് ചെറിയ ചെറിയ കാര്യങ്ങളാണ് മാതാജി. സർട്ടിഫിക്കറ്റ് കിട്ടണമെന്നൊക്കെ ആഗ്രഹിച്ചാൽ ഇത്ര ഉള്ളത്. അങ്ങനെ ചെറിയ ആഗ്രഹം ഇല്ലാത്ത കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ? അതാ. അല്ല, അങ്ങനത്തെ ആഗ്രഹം പോലും നമുക്ക് വേണ്ടാന്ന് വെക്കാൻ പറ്റത്തില്ല. അന്നേരം പിന്നെ നമ്മളൊക്കെ സമയം കുറെ എടുക്കും മാതാജി. നമുക്കൊക്കെ പറഞ്ഞ പോലെ തന്നെ L4 അല്ല, ഇവിടെ നമ്മൾ L5 മേടിച്ചാലും L6 മേടിച്ചിട്ടും അത് വേറൊരു രീതി ലെവൽ പറയുന്നത്. പക്ഷെ സമയം എടുക്കും നമുക്ക്. അല്ല, ഈ 17-ാമത്തെ അധ്യായം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളൊന്നും ഇതിന്റെ ഒരു പക്കത്ത് പോലും എത്തിയിട്ടില്ല. അത് മനസ്സിലായില്ല നമുക്ക്. ഹരേ കൃഷ്ണ. കർമ്മ നിർവഹണത്തിനുള്ള 5 കാരണങ്ങൾ ഏതൊക്കെയാണ് പറഞ്ഞത്? ശരീരം, വ്യക്തി, ഇന്ദ്രിയങ്ങൾ, ശരീരം, കർമ്മം ചെയ്യുന്ന ആൾ, ഇന്ദ്രിയങ്ങൾ, അതിനുള്ള ഉദ്യമങ്ങൾ, പരമാത്മാവ്. ഇനി 3 ഗുണത്തിലുള്ളവരെ കുറിച്ചുള്ള ജ്ഞാനം നമ്മൾ പറഞ്ഞു. പറഞ്ഞല്ലേ? ജ്ഞാനം പറഞ്ഞോളൂ. അതുകൂടി പറഞ്ഞു നിർത്താൻ. ജ്ഞാനം പറഞ്ഞില്ലേ? കർമ്മവും കർത്താവും പറയാനിരിക്കുമല്ലേ? വിഷയം ജ്ഞാനം പറഞ്ഞില്ല നമ്മള്. ഒരു മിനിറ്റ്, എനിക്ക് ഓർമ്മയില്ല, അതാണ് ചോദിച്ചത്. കർത്താവ് 19ാമത്തെ ശ്ലോകത്തില് ജ്ഞാനവും കർമ്മവും കർത്താവും 3 വിധത്തിലാണ് എന്ന് പറയുന്നു. ഹരേഷ്ണ 20ാമത്തെ ശ്ലോകത്തിൽ തുടങ്ങുന്നുള്ളത്. അത്രേ നമ്മൾ എടുത്തോളൂ. ബാക്കി നാളേക്ക് ഉണ്ടാവുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ?